ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് ബോട്ടം ബോട്ട് റൈഡിന് റെഡി ആയിരിക്കുകയാണ്. ഇത് ശരിക്കും നമ്മൾ നേരിന് വേണ്ടി മാത്രം ചെയ്തൊരു ആക്ടിവിറ്റിയാണ് കേട്ടോ. നമ്മൾ നോർത്ത് ബേ നിന്നാണ് ഈ ആക്ടിവിറ്റി ചെയ്തത്. ഇങ്ങനെ കടലിനകത്ത് നിന്ന് ലൈവായിട്ട് കോറൽസ്, ഫിഷസ്, ടോട്ടോയ്സ്, പേൾസ് ഇതൊക്കെ കാണുമ്പോൾ കൊച്ചുങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കില്ലേ? കൊച്ചുങ്ങൾക്ക് മാത്രമല്ല, നമ്മൾക്കും ഒരുപാട് എക്സൈറ്റ്മെന്റ് തോന്നും. പക്ഷെ നമുക്ക് ചെയ്യാൻ വേറെയും കുറെ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, സ്നോക്ലിംഗ്, സ്കൂബ. കൊച്ചുങ്ങളെയും കൂടെ നോർത്ത് ബേയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റിയിൽ ഒന്നായിട്ട് ഞാൻ പറയൂ കേട്ടോ. ഇത് നേരിന് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു റൈഡായിരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ വ്ളോഗായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒത്തിരി ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരിക്കും ബൈ.